ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞത് ഇത് മാരുതി 800 കാർബറേറ്റർ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എന്താ സൗണ്ടെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തിട്ടേക്ക് നോക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബെൽറ്റ് ടൈറ്റാണ്, പക്ഷേ ആൾട്ടർനേറ്ററിൻ്റെ പുള്ളി തിരിയുന്നില്ല. മീൻസ് ആൾട്ടർനേറ്റർ സ്റ്റക്കായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാറ്ററിയുടെ സിമ്പലും, അതായത് ആൾട്ടർനേറ്റർ കറക്കാതെ ബാറ്ററി ചാർജ് ആവുന്നില്ല എന്നുള്ള സിമ്പലും അകത്ത് കാണിക്കുന്നു. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാ പുള്ളിയും തിരിയുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ബെൽറ്റ് തേഞ്ഞ് ബെൽറ്റ് പൊട്ടിപ്പോവും. അതുപോലെ വഴി കിടക്കാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നോക്കിക്കഴിഞ്ഞാൽ ഇത് ബാറ്ററിയുടെ സിമ്പിളാണ്. മീൻസ് ബാറ്ററി ആൾട്ടർനേറ്റർ വർക്കാവാത്ത സിമ്പിളാണ്. ആൾട്ടർനേറ്റർ ഇപ്പോൾ തിരിയുന്നില്ല, അതുകൊണ്ടാണ് ആൾട്ടർനേറ്റർ വർക്കാവാത്തത്. ഓക്കെ, ആൾട്ടർനേറ്റർ അതായത് പുള്ളി സ്റ്റക്കായിട്ടിരിക്കുകയാണ്. ഒരു ശകലം മൂവ്മെൻറ്റ് പോലും ഈ പുള്ളിക്കില്ല. ഈ പുള്ളി സ്റ്റക്കായിട്ട് ബെൽറ്റ് ഉരഞ്ഞ് തീർന്ന പാടാണ് കറുത്ത് നമുക്ക് അകത്തായിട്ട് കാണുന്നത്. ഈ കാണുന്ന പൊടിയെല്ലാം ബെൽറ്റ് ഉരഞ്ഞ പാടാണ് കാണുന്നത്. അപ്പോൾ ഇത് മാരുതി 800 ഏത് വണ്ടിയാൽ കൂടെ ഇങ്ങനെയുള്ള എന്തെങ്കിലും സൗണ്ട് ബെൽറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ, കരിഞ്ഞ മണമൊക്കെ വരുന്നുണ്ടെങ്കിൽ, AC കംപ്രസർ സ്റ്റക്കായാലും ഇതുപോലൊക്കെ സംഭവിക്കാം ചില വണ്ടികളിൽ. അപ്പോൾ ഇങ്ങനെയുള്ള സ്മെല്ല്, അതുപോലെ തന്നെ കരിഞ്ഞ സ്മെല്ല്, അതുപോലെ തന്നെ സൗണ്ടുകൾ, ബെൽറ്റിൻ്റെ സൗണ്ട് പോലെ കേൾക്കുന്നുണ്ടെങ്കിൽ എല്ലാ പുള്ളിയും തിരിയുന്നുണ്ടോ എന്ന് നോക്കുക. ഇതിപ്പോൾ ഈ കേസിൽ സംഭവിച്ചേക്കുന്നത് ആൾട്ടർനേറ്റർ സ്റ്റക്കായി പോയതാണ്. അതുകൊണ്ട് ബെൽറ്റ് ആൾട്ടർനേറ്ററിൻ്റെ ഔട്ടറിൽ കിടന്ന് തിരിയുന്നേ ഉള്ളൂ. അങ്ങനെയാണ് കരിഞ്ഞ പൊടി അവിടെ കിടക്കുന്നത്. അപ്പോൾ മാരുതി 800 മാത്രമല്ല, ഏത് വണ്ടിയായാൽ കൂടെ ഈ ബെൽറ്റിൻ്റെ സൗണ്ട് വരുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ബെയറിങ്ങിൻ്റെ സൗണ്ട് വരുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ ആൾട്ടർനേറ്റർ സ്റ്റക്ക് ആവാം, അതുപോലെ തന്നെ വാട്ടർ പമ്പ് സ്റ്റക്ക് ആവാം. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ബെൽറ്റ് ഔട്ടറിൽ കിടന്ന് തിരിയും, ബെൽറ്റ് പെട്ടെന്ന് തീർന്നു പോകും. അതുപോലെ തന്നെ ആൾട്ടർനേറ്റർ സ്റ്റക്കായി കഴിഞ്ഞാൽ വാട്ടർ പമ്പ് സ്റ്റക്കായി കഴിഞ്ഞാൽ ഓവർ ഹീറ്റ് ആവും. അതുപോലെ തന്നെ ആൾട്ടർനേറ്റർ സ്റ്റക്കായി കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ആവില്ല, വഴി കിടക്കും. ഏത് വാട്ടർ പമ്പ് സ്റ്റക്കായി കഴിഞ്ഞാൽ വഴി കിടക്കും. അതുപോലെ AC ക്ലച്ച് ഇതുപോലെ സ്റ്റക്കായി കഴിഞ്ഞാൽ ഇതുപോലെ സൗണ്ട് കേൾക്കും. ഓട്ടത്തിൽ ബെൽറ്റ് പൊട്ടിയിട്ട് ബാക്കിയുള്ള ബെൽറ്റൂടെ പൊട്ടിപ്പോകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തെങ്കിലും വണ്ടികളിൽ ചെറിയ സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ ചെക്ക് ചെയ്യുക. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.